ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ട് നല്ലൊരു അടിപൊളി ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. ഈ ഒരു ചിക്കൻ കറി നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയ ഒരു കറിയാണ്. അപ്പം നല്ല ഈ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കറി നമുക്ക് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു കറി കൂടിയാണ്. അപ്പോൾ പെട്ടെന്ന് വീഡിയോയിലേക്ക് പോയാലോ? വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഈ കറി ഉണ്ടാക്കാനായിട്ട് ഞാനൊരു അര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട് ഇവിടെ. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി, പിന്നെ ഒരു ചെറിയ ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി അരച്ചത്, പിന്നെ പാകത്തിന് ഉപ്പ് കൂടെ ചേർത്തതിന് ശേഷം നന്നായൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മസാല ചിക്കനിലേക്ക് നന്നായി പിടിക്കണം. അപ്പോൾ ഇത് നമുക്ക് മിനിമം ഒരു 15 മിനിറ്റ് എങ്കിലും മാറ്റി വെക്കാം. അപ്പം നമുക്ക് ഇത് കുറഞ്ഞ് മാരിനേറ്റ് ചെയ്ത് വെക്കാം കുറച്ച് സമയത്തേക്ക്. അപ്പോൾ ഇനി ഈ കറിയിലേക്ക് വേണ്ടിയിട്ട് രണ്ട് മീഡിയം സൈസുള്ള സവാള എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 10 കാഷ്യൂനട്ട് കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഇത് നമുക്കൊന്ന് അരച്ചു കൊണ്ടുവരാം. അപ്പോൾ മിക്സിയിലേക്ക് ഞാൻ ചെറുതായിട്ട് സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കാഷ്യൂനട്ടും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ട് ഒന്ന് ഫൈനായിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ടൊരു പ്രഷർ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചൂടായ കുക്കറിലേക്ക് നമുക്ക് ഒരു 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 2 ഏലക്ക, 1 ടീസ്പൂണോളം വരുന്ന കുരുമുളക്, പിന്നെ ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു 4 ഗ്രാമ്പ് കൂടെ ചേർക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ വറ്റൽ മുളക് ഒരു 3 എണ്ണം എടുത്തിട്ട് ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ജീരകം കൂടെ ചേർത്തിട്ടുണ്ട്. ഒരു ചെറിയ സ്പൂണ് ജീരകം ചേർത്തിട്ടുണ്ട്, 1/2 ടീസ്പൂണ്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് നന്നായിട്ട് ചൂടാക്കി എടുക്കണം ഈ മസാലകളൊക്കെ. അപ്പോൾ ഇതിലേക്ക് നേരത്തെ അരച്ച് വെച്ച സവാളയും കാഷ്യൂനട്ടും കൂടെ അരച്ച് വെച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു പച്ചച്ചുവ നന്നായിട്ട് മാറിക്കിട്ടണം. ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി അരച്ചത് കൂടെ ചേർക്കാം. അപ്പോൾ നമ്മൾ സാധാരണ സവാള അരക്കുന്ന സമയത്ത് വെള്ളം ചേർക്കണമെന്നില്ല. സവാളേൻ്റെ അകത്ത് തന്നെ കുറേ വെള്ളം ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ വെള്ളം ചേർക്കാതെയാണ് നേരത്തെ അരച്ചത്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ മുളക് പൊടിയും ചെറിയ ജീരകത്തിൻ്റെ പൊടിയും ചേർക്കാം. ചെറിയ ജീരകം ചെറുതായി ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുത്താണ് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മസാലയും ഇഞ്ചി വെളുത്തുള്ളിയും ഒക്കെ നന്നായിട്ട് വഴന്ന് വരണം. ഇതിലേക്ക് നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ചിക്കൻ്റെ ചിക്കനൊന്ന് നന്നായിട്ട് വൈറ്റ് കളറാകുന്ന വരെ മിക്സ് ചെയ്തെടുക്കണം. നല്ല സോഫ്റ്റ് ആകുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇതിലേക്ക് വലിയ 2 തക്കാളി ചേർത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളകും കൂടെ ചേർത്തിട്ടുണ്ട്. 2-3 പച്ചമുളക് മതിയാവും. അപ്പോൾ നമ്മൾ നേരത്തെ എരിവിന് വേണ്ടിയിട്ട് ചേർത്തത് കുരുമുളകാണല്ലോ. അപ്പോൾ പച്ചമുളക് അത്യാവശ്യം ചേർക്കണം. ഇതിലേക്ക് 2 ടീസ്പൂണ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അരിപ്പൊടി ഈ സാധാരണ നമ്മൾ കോൺഫ്ലവറും മൈദയെല്ലാം ചേർക്കുന്നതിന് പകരം അരിപ്പൊടി ചേർത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നല്ലോണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് ഗരം മസാല പൊടി കൂടെ ചേർക്കുക. കൂടെ തന്നെ കുറച്ച് മല്ലിപ്പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് ഈ ഒരു മസാലകളിലൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല ചൂടുള്ള വെള്ളമാണ് കേട്ടോ ഒഴിക്കുന്നത്. കൂടെ തന്നെ പാകത്തിന് ഉപ്പ് കൂടെ ചേർക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നല്ല ചൂടുള്ള 2 കപ്പ് വെള്ളം ചേർക്കാം. അപ്പോൾ 2 കപ്പ് നല്ല ചൂടുള്ള വെള്ളം തന്നെ വേണം കേട്ടോ. നല്ല പച്ചവെള്ളം ചേർത്താൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇത് അടച്ചു വെച്ച് 2 വിസിൽ വരുന്ന വരെ തന്നെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് 2 വിസിൽ വന്നിട്ടുണ്ട്. ഇതൊന്ന് തുറന്ന് നോക്കാം. നല്ലോണം പ്രഷർ മാറിയതിന് ശേഷം മാത്രം തുറക്കാൻ പാടുള്ളൂ. അപ്പോൾ നന്നായിട്ട് കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. നല്ല റെഡി ആയിട്ടുണ്ട് നമ്മളെ ഈ ചിക്കൻ കറി. അപ്പോൾ ഇതിലേക്ക് വലിയൊരു കൈപ്പിടി കസൂരി മേത്ത് ചേർക്കുന്നുണ്ട്. ചെറുതായി ചൂടാക്കിയതിന് ശേഷം കൈ കൊണ്ട് നമ്മളിത് പൊടിച്ചെടുത്തിട്ട് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേക്ക് മല്ലിയിലയും കൂടെ ചേർക്കാവുന്നതാണ്. അപ്പോൾ മല്ലിയില എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ കസൂരി മേത്തിയാണ് ചേർത്തത്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂണ് നെയ്യ് ചേർക്കാം. അപ്പോൾ ലാസ്റ്റ് വന്നിട്ട് നെയ്യോ ബട്ടറോ ചേർത്താൽ ഈ കറി സൂപ്പറായിരിക്കും. നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇങ്ങനെ ചേർത്ത് കൊടുത്താൽ. അപ്പോൾ നമ്മളെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പ്രഷർ കുക്കറിൽ ഉണ്ടാക്കിയതുകൊണ്ട് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റും ഈ ഒരു കറി. ഈ കറി ചപ്പാത്തിൻ്റെ കൂടെയും പൊറോട്ടേൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ താങ്ക്സ് ഫോർ വാച്ചിങ്.